ഹലോ നമസ്കാരം, എല്ലാവർക്കും സി ജെ ഫാംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുന്ന ഒരു ടീറ്റ് ഡിപ്പ് സൊല്യൂഷനാണ്. അതായത് പശു വളർത്തുന്നവർക്ക്, പശുവാമൊക്കെ നടത്തുന്നവർക്ക് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ അകിടുവീക്കം. അപ്പോൾ അകിടുവീക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൊല്യൂഷനാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് അയഡിൻ സൊല്യൂഷനൊക്കെയാണ്. അതിന് പകരമല്ല അയഡിൻ സൊല്യൂഷൻ, പക്ഷേ ഒരു ടീറ്റ് ഡിപ്പ് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ അല്ലല്ലോ. പക്ഷേ ഇത് അതിനുവേണ്ടി മാത്രം വരുന്ന ഒരു ടീറ്റ് ഡിപ്പ് സൊല്യൂഷനാണ്. ഇത് 400 ഗ്രാമിൻ്റെയാണ് ഈ ഒരു പാക്കറ്റ് വരുന്നത്. 400 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് കൊണ്ട് നമുക്ക് കമ്പനി അവകാശപ്പെടുന്ന ഏകദേശം 200 ദിവസം നമുക്ക് ടീറ്റ് ഡിപ്പ് ചെയ്യാനായിട്ട് പറ്റും. വേറെ കെമിക്കലോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ പശുവിൻ്റെ അകിടിൻ്റെ കാര്യങ്ങളൊക്കെ യാതൊരു കംപ്ലൈൻറ്റ് വരുമോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ സാധാരണ അയഡിൻ സൊല്യൂഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് കറവ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ടീറ്റ് ടിപ്പ് കപ്പ് വേണമെങ്കിൽ ഈ തരത്തിലുള്ള ടീറ്റ് ടിപ്പ് കപ്പ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികം വേസ്റ്റ് കാര്യങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഇപ്പോൾ നിങ്ങൾ അയഡിൻ സൊല്യൂഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും. ഡൈലൂഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളമോ കാര്യങ്ങളൊന്നും ചേർക്കരുത്. ഡയറക്റ്റ് ഇതെങ്ങനെയാണോ അത് പാത്രത്തിലോട്ട് ഒഴിച്ച് കറവയ്ക്ക് ശേഷം ആ ഒരു മുലക്കാമ്പുകൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ മുക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണങ്ങി പിടിച്ചോളൂ അവിടെ. പിന്നെ ഒരു വാട പോലെ സാധനം വരും. പിന്നെ നമ്മൾ അടുത്ത കറ വയ്ക്കുമ്പോൾ അത് പൊളിച്ച് കളഞ്ഞിട്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ പശു നിലത്ത് കിടന്നാലോ കാര്യങ്ങളൊന്നും മെയിനായിട്ട് നിങ്ങൾക്ക് അറിയാം, തൊഴുത്തിൽ ഈ പശു കറവയ്ക്ക് ശേഷം പെട്ടെന്ന് കിടക്കുമ്പോഴാണ് ഈ അതാണ് മെയിനായിട്ടുള്ളൊരു കാരണം, നമ്മൾ ഈ അകിടും കാര്യങ്ങളൊക്കെ വരാനായിട്ട്. അപ്പോൾ ഇത് തടയാനായിട്ട് ഈ ഒരു സാധനം അടിപൊളി സാധനമാണ്. അപ്പോൾ വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇതിൻ്റെ വില എന്ന് പറയുന്നത് MRP വരുന്നത് 575 രൂപയാണ് 400 ഗ്രാമിന് വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്നത് 520 രൂപ വെച്ചാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 520 രൂപയാണ്. അതായത് ഡെലിവറി ഉൾപ്പെടെയാണ് 520 രൂപ. നിങ്ങൾക്ക് 520 രൂപയ്ക്ക് നിങ്ങൾക്ക് ഹോം ഡെലിവറി കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ കിട്ടും. നമ്മൾ വേറെ എവിടെയും പോയിട്ട് കാര്യം ചെയ്യേണ്ട, ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധനം എന്താ ആവശ്യമുള്ളവരൊക്കെ CJ Farms and Agritech എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് CJFarms.online എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുക, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഇത് തമിഴ്നാട്ടിലൊരു കമ്പനി, ചെന്നൈയിലൊരു സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ളൊരു കമ്പനി ആരംഭിച്ചൊരു സംഭവമാണിത്. ഈ ഒരു ഇതിൻ്റെ ഒരു നിർമ്മാണം അതിപ്പോൾ തമിഴ്നാട്ടിലേക്ക് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ കേരളത്തിൽ ഇതിൻ്റെ ഒരു വിതരണം ചെയ്ത് CJ Farms and Agritech നമ്മുടെ സ്ഥാപനമാണ്. അപ്പോൾ പശു വളർത്തുന്നവരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചാലേ അറിയുള്ളൂ, സാധനം പോയ സാധനമാണ്.